റാഫേൽ ഇന്ത്യൻ മണ്ണിൽ ലാൻഡ് ചെയ്തിരിക്കുന്നു. Delta 63, Aero Leader, wish you fair wind. Happy hunting over and out. ഇന്ത്യയുടെ ബ്രഹ്മാസ്ത്രം അല്ലെങ്കിൽ ദ ഗെയിം ചേഞ്ചർ ഓഫ് ഇന്ത്യ എന്ന ഒരു ടാഗ് ലൈനുമായിട്ടാണ് റാഫേൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ എന്തായിരിക്കും റാഫേലിനുള്ള ഒരു സ്പെഷ്യാലിറ്റീസ്, അല്ലെങ്കിൽ മറ്റുള്ള ഒരു ഫൈറ്റ് എയർക്രാഫ്റ്റുമായി റാഫേലിനുള്ള ഒരു വ്യത്യാസം എന്താണ്, നമുക്കതിലേക്കൊന്ന് കടന്നാലോ. അപ്പോൾ എല്ലാവർക്കും വ്യാപി സാബി ചാനലിലേക്ക് സ്വാഗതം. നമുക്ക് റാഫേലിൻ്റെ ഒറിജിൻ തൊട്ട് ആരംഭിക്കാം. അപ്പോൾ 1970s ഫ്രഞ്ച് ഗവൺമെൻറ് ഒരു എയർക്രാഫ്റ്റ് ഡിസൈൻ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അങ്ങനെ ഇരിക്കെ അതിൻ്റെ ഒരു എമൗണ്ട് വളരെയധികം കൂടുതലുള്ളതിനാൽ ഇവരെ കുറച്ച് രാജ്യങ്ങളുമായി ചേർന്ന് ഡിസൈൻ ചെയ്യാൻ തീരുമാനിച്ചു, അതായത് പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ UK, ജർമ്മനി, ഇറ്റലി, സ്പെയിൻ എന്നീ രാജ്യങ്ങളുമായി സംയോജിച്ച് ഒരു എയർക്രാഫ്റ്റ് ഡിസൈൻ ചെയ്യാൻ തീരുമാനിച്ചു. അതിന് പേരുമിട്ടു യൂറോഫൈറ്റർ ടൈഫോൺ എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം, അതായത് ഫ്രഞ്ചും ഇവരും തമ്മിൽ ഒരു ഡിസഗ്രിമെൻ്റ് ഒക്കെ ആയി. അങ്ങനെ ഫ്രഞ്ച് ഗവൺമെൻറ് അതിൽ നിന്ന് മാറുകയും ആദ്യം സ്പെയിൻ ഫ്രഞ്ച് ഗവൺമെൻറ് കൂടെ ഉണ്ടായിരുന്നു. പിന്നീട് സ്പെയിൻ ഒരു ഫോഴ്സിന് വഴങ്ങി അവരോട് ചേരുകയും അവരുടെ ആ പ്രോജക്റ്റിൽ പങ്കാളികളായും ചെയ്തു. അങ്ങനെ ഫ്രഞ്ച് മാറിപ്പോയി. പിന്നീട് അവർക്ക് തന്നെ തീരുമാനിച്ചു എങ്ങനെ എന്തുകൊണ്ട് സ്വന്തമായി ഒരു എയർക്രാഫ്റ്റ് ഡിസൈൻ ചെയ്തുകൂടാ. നമ്മൾ ഡെസോൾട്ട് എന്ന് പറഞ്ഞൊരു കമ്പനി വരികയും അവിടുന്ന് ഇവർ ഈ ഫ്രഞ്ച് ഗവൺമെൻറ്റുമായിട്ട് ജോയിൻ ചെയ്യുകയും അങ്ങനെ ഫസ്റ്റ് റാഫേൽ 1986 ഫ്ലൈ ചെയ്തിരിക്കുന്നത്. സോ അതാണ് ഫസ്റ്റ് റാഫേൽ എന്ന് പറയുന്നത്. ഈ ഒരു റാഫേൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന മാർഷൽ ഡെസോൾട്ട് എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ 86 അത് പറന്നു, 87 അതിന് അപ്രൂവ് കിട്ടിയത്. അപ്പോൾ 2004 ഇത് ഫ്രഞ്ച് നേവിയിൽ ഉപയോഗിക്കുന്നു. അതുപോലെ 2006 ഫ്രഞ്ച് എയർഫോഴ്സ് യൂസ് ചെയ്യുന്നു. ഇതാണ് റാഫേലിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, അല്ലെങ്കിൽ ആരംഭം എന്ന് പറയുന്നത്. ഇനി നമുക്ക് റാഫേലിൻ്റെ ഒരു ബാഹ്യമായ സ്പെക്കിലേക്കൊന്ന് നോക്കാം. അതായത് റാഫേലിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 15 meters അതിൻ്റെ നീളം. അതുപോലെ അതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞാൽ 5 meters അതിൻ്റെ ഹൈറ്റ്. അതുപോലെ വെയ്റ്റ് എന്ന് പറഞ്ഞാൽ 24,500 kilograms ആണ് അതിൻ്റെ വെയ്റ്റ്. നോക്കണം, 24,500 kilograms. അതുപോലെ അതിൻ്റെ ഒരു ലോഡ് ക്യാരിങ് കപ്പാസിറ്റിയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. 9,500 kilograms ആണ് അതിൻ്റെ ലോഡ് ക്യാരിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞ. അതുപോലെ അതിൻ്റെ വിങ് സ്പാൻ എന്ന് പറഞ്ഞാൽ ഏകദേശം 10.9 meters ഉണ്ട്. അത്രയും സ്പാൻ ഉണ്ട്, അതിനർത്ഥം ക്യാൻ ക്യാരി എ ഹ്യൂജ് എമൗണ്ട് ഓഫ് ഫ്യൂൽ. അപ്പം ഇതാണ് അതിൻ്റെ വിങ് സ്പാൻ. പിന്നീട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് എന്ന് പറഞ്ഞാൽ 2 Mach എന്ന് പറയും. അതായത് നമ്മുടെ എല്ലാത്തിനും ഒരു യൂണിറ്റ് ഉണ്ടല്ലോ സ്പീഡിൻ്റെ, വണ്ടിക്കാണെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ അതുപോലെ ഫ്ലൈറ്റിന് പറയുന്നതാണ് മാക് നമ്പർ. അപ്പം 2 Mach, അതായത് ഏകദേശം 2 Mach എന്ന് പറഞ്ഞാൽ 2450 kilometers per hour ആണ് ഇതിൻ്റെ സ്പീഡ്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്രോച്ച് സ്പീഡ് എന്ന് പറഞ്ഞാൽ ഏകദേശം 2 knots ആണ്. ഈ നോട്ട്സ് എന്ന് പറഞ്ഞാൽ അപ്രോച്ച് സ്പീഡിൻ്റെ യൂണിറ്റ് തന്നെയാണ്. അതുപോലെ ഇത് മാക്സിമം പറക്കുന്നത്, അതായത് ഫ്ലൈയിങ് ഹൈറ്റ് എന്ന് പറയുന്നത് 50,000 feet ആണ്. ഓർക്കണം അത്ര ഹൈറ്റ് വരെ ഇത് പറക്കും. അതുപോലെ ഇതിൻ്റെ റേഞ്ചാണ്, വൈഡ് റേഞ്ചാണ്, 4,220 kilometers ആണ് ഇതിൻ്റെ റേഞ്ച്. അത്രയും റേഞ്ച് വരാൻ കാരണം ഹ്യൂജ് എമൗണ്ട് ഓഫ് ഫ്യൂൽ കപ്പാസിറ്റി ഉള്ളതുകൊണ്ടാണ് അത്രയും റേഞ്ച് വരുന്നത്. അപ്പോൾ ഒരു വൈഡ് റേഞ്ചാണ് ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇതാണ് നമ്മുടെ ഈ റാഫേലിൻ്റെ ഒരു ബാഹ്യമായ ഒരു സ്പെക് എന്ന് പറഞ്ഞാൽ. നമുക്കിനി അതിൻ്റെ ഹൈലൈറ്റ്സ് ആയ പോയിന്റിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഇത് ലോങ് റേഞ്ച് മിസൈൽ സിസ്റ്റമാണ്, അതായത് എയർ ടു എയർ ആണ്, ലോങ് റേഞ്ച് ആണ്. അതാണ് ഇതിൻ്റെ റാഫേൽ വൺ ഓഫ് ദി ഹൈലൈറ്റ്. അതുപോലെ ഇത് സെൽഫ് പ്രൊട്ടക്ഷൻ സ്യൂട്ടാണ്, അതായത് ഒരു ഫൈറ്റ് ഉണ്ടാകുമ്പം ഏറ്റവും കൂടുതൽ സർവൈവ് ചെയ്യുന്ന ഒരു ഫൈറ്റാണ് റാഫേൽ എന്ന് പറഞ്ഞാൽ. അത് തന്നെ സെൽഫ് പ്രൊട്ടക്ഷൻ സ്യൂട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഇതിൻ്റെ ഒരു വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മോസ്റ്റ് അഡ്വാൻസ്ഡ് റഡാർ സിസ്റ്റമാണ്, അതായത് കംപ്ലീറ്റ്ലി ഇലക്ട്രിക് റഡാർ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു സ്യൂട്ട് ഉള്ളതുകൊണ്ടും ഈ റഡാർ സിസ്റ്റം ഉള്ളതുകൊണ്ടും നമുക്ക് ഇൻകമ്മിങ് വരുന്ന മിസൈലിനെയൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കുകയും അവിടെ നിന്ന് സർവൈവ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ സെൻസർ ഫോർ ക്ലാരിറ്റി ഇമേജ്, അതായത് പ്രൊസിഷൻ, അതായത് വളരെയധികം ആക്യുറേറ്റായിട്ടുള്ള ഒരു ഇമേജ് നമുക്ക് തരാൻ പറ്റും. കാരണം എത്ര സ്പീഡിൽ പോയാലും അതൊരു പോയിന്റ് ഒബ്ജക്റ്റിൻ്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറഞ്ഞാൽ ആക്യുറേറ്റ് ഒരു ഇമേജ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത് ഈ റാഫേലിൽ നിന്ന്. അതുപോലെ തന്നെ ബെസ്റ്റ് എയർക്രാഫ്റ്റിലുള്ള കോക്ക്പിറ്റാണ് ഇതുള്ളത്, സ്മാർട്ട് കോക്ക്പിറ്റാണ്. അപ്പം കോക്ക്പിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ഒരു എയർക്രാഫ്റ്റിൻ്റെ ഫ്രണ്ടിലുള്ള ഭാഗമാണ്, അതായത് പൈലറ്റ് കൺട്രോൾ ചെയ്യുന്ന ഒരു ഭാഗത്തിനാണ് നമ്മൾ കോക്ക്പിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് എയർക്രാഫ്റ്റാണ് നമ്മുടെ റാഫേലിനുള്ളത്. അപ്പോൾ ഇതുകൊണ്ടൊരു നേട്ടമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഫൈറ്റ് നടക്കുമ്പം ആ പൈലറ്റിന് ഫൈറ്റിൽ നടക്കുന്ന ടൈമിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും, അതുപോലെ കൺട്രോൾ ചെയ്യാൻ ലെസ്സായി. കാരണം അതുപോലെ സ്മാർട്ടാണ്, സ്മാർട്ട് കോക്ക്പിറ്റാണ്. സോ ഫ്ലൈ ഒരു പൈലറ്റ് ഉണ്ടെങ്കിൽ അയാൾക്ക് ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ കൂടുതൽ സമയം യുദ്ധത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു ഫ്ലൈറ്റ് ബാലൻസ് ചെയ്യുന്നതിന് അധികം ടൈം വേണ്ട. എന്ന് വെച്ചാൽ ഒരു ബേഡനല്ല, ഒരു ഭാരമല്ല ഇത്. ദാറ്റ് മീൻസ് ദാറ്റ്സ് വൈ കോൾഡ് എ സ്മാർട്ട് കോക്ക്പിറ്റ്.
അതുപോലെ ലൈറ്റനിങ് ഫാസ്റ്റ് ടേൺ അറൗണ്ട് ആണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടേൺ അറൗണ്ട് മീൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് അതായത് എന്തെങ്കിലും ഒരു യുദ്ധം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മിനിമം മെയിൻ്റനൻസ് ആണ്. എന്ന് വെച്ചാൽ മിനിമം മെയിൻ്റനൻസ് മതി. ദാറ്റ്സ് വൈ ദേ കോൾഡ് ലൈറ്റനിങ് ഫാസ്റ്റ് ടേൺ അറൗണ്ട്. അതുപോലെ ഒരു 100 കിലോമീറ്റർ റേഡിയസിൽ ഒരു 40 ഒബ്ജക്റ്റിനെ ഇതിന് ടാർജറ്റ് ചെയ്യാൻ പറ്റും. അത് വൺ ഓഫ് ദി ബെസ്റ്റ് ഹൈലൈറ്റ്സ് ആണ് റാഫേലിനുള്ളത്. അതുപോലെ സ്പെക്ട്ര എന്ന് പറഞ്ഞ ടെക്നിക് ഇതിൽ യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ സ്പെക്ട്ര യൂസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു റഡാറിനെ ജാം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സിഗ്നൽസ് ഡീകോയ് ചെയ്തിട്ട് ഒരു വാർണിംഗ് കൊടുക്കാൻ പറ്റും മിസൈൽസ് അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ സ്പെക്ട്ര ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് എന്ന് പറഞ്ഞൊരു സംവിധാനം ഈ റാഫേലിനുണ്ട്. അതുകൊണ്ടുള്ള ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു മിസൈൽ അപ്രോച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് അത് പുറപ്പെടുവിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ വരുന്ന മിസൈലിന് ടാർജറ്റ് കൺഫ്യൂഷൻ ആക്കുകയും അങ്ങനെ നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. അതായത് മിസ്ലീഡ് ചെയ്യും. അതാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്പെക്ട്ര ഇലക്ട്രോ മാഗ്നറ്റിക് പൾസ് കൊണ്ട്. അതുപോലെ തന്നെ ഒരു ഗണ്ണ് ഈ റാഫേലിൽ ഒരു ഹൈഡ് ചെയ്തിരുന്നു. അതിനെ ജിയാ ഗണ് എന്നാണ് പറയുന്നത്. ഫൈറ്റ് നടക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി വന്നിട്ട് അതിൻ്റെ ഒബ്ജക്റ്റിനെ ഷൂട്ട് ചെയ്യാൻ പറ്റും. അതായത് 3000 rounds per minute ആണ് ഈ ജിയാ ഗണ്ണിനുള്ളത്. അതുപോലെ ഒരു 2000 liter കപ്പാസിറ്റി ഉള്ള ഫ്യൂൽ ടാങ്ക് ആണ് ഇതിനുള്ളത്. നമ്മൾ ഓൾറെഡി അതിൻ്റെ വിങ് കപ്പാസിറ്റിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. സോ ഹ്യൂജ് എമൗണ്ട് ആണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതിനുള്ളതാണ് കമ്പ്യൂട്ടർ കൺട്രോൾ കനാഡ് എന്ന് പറഞ്ഞു പറഞ്ഞാൽ അത് നമുക്ക് ഫുള്ളി കമ്പ്യൂട്ടറൈസ് ആണ് ഈ കനാഡ്. അതായത് പ്ലെയിനെ ബാലൻസ് ചെയ്യും. അതായത് ഒരു പൈലറ്റിന് അത്ര എഫേർട്ട് എടുക്കേണ്ടി വരുന്നില്ല. നോ എഫേർട്ട് ഫോർ പൈലറ്റ്. അതുപോലെ തന്നെ എൻ്റെ വീണ്ടും പ്രൈമായിട്ടുള്ള പോയിന്റ്സ് ഒന്നാണ് എയർ സുപ്പീരിയോറിറ്റി. എയറിലുള്ള ഒരു സുപ്പീരിയറാണ് റഫേൽ എന്ന് പറഞ്ഞ്. അതുപോലെ എയർ ഡിഫൻസ്. അപ്പോൾ നമ്മൾ ഇൻബൗണ്ട് ക്ലോസ് ഒത്തിരി എനിമീസ് ഫ്ലൈറ്റ്സ് അറ്റാക്ക് ചെയ്യുന്ന ഫ്ലൈറ്റ്സ് കൊണ്ട് അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ എയർ ഫ്ലൈറ്റ് അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ ഈ റഫേലിൻ്റെ എയർ ഡിഫൻസ് വളരെ ഹൈ ആണ്. അതുപോലെ എന്ന് പറഞ്ഞാൽ ഡെപ്ത് സ്ട്രൈക്ക് എത്ര ഡെപ്ത് വേണമെങ്കിൽ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതുപോലെ റെക്കഗ്നൈസൻസ് അതുപോലെ കൂടുതലാണ്. അതുപോലെ ഇറ്റ്സ് ആൻറ്റി ഷിപ്പ് സ്ട്രൈക്കാണ്. ഒരു വാർ സമയത്ത് വാർഷിപ്പ് വരുന്നുണ്ടെങ്കിൽ അതിനെ വരെ സ്ട്രൈക്ക് ചെയ്ത് നശിപ്പിക്കാൻ കേപ്പബിലിറ്റി ഉള്ളതാണ് റഫേൽ. അതുപോലെ ഒരു ന്യൂക്ലിയർ വെപ്പൺ ക്യാരി ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുതലുള്ളതാണ് ഈ റഫേൽ എന്ന് പറയുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ റാഫേലിൻ്റെ ടോട്ടലുള്ള ബാഹ്യമായ സ്പെക്കും അതുപോലെ അതിൻ്റെ ഫ്യൂച്ചേഴ്സും സ്പെസിഫിക്കേഷനും. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇന്ത്യ കുറച്ച് കൂടുതൽ മോഡിഫിക്കേഷൻ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും കൂടെ നമുക്ക് പറയാം. ഒന്ന്, ഇന്ത്യ ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഹെൽമെറ്റ് മൗണ്ടഡ് സൈറ്റ് ആൻഡ് ടാർജറ്റിംഗ് സിസ്റ്റം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എബിലിറ്റി ടു ടേക്ക് ഓഫ് ഫ്രം ഹയർ ആറ്റിറ്റ്യൂഡ്. ഹയർ ആറ്റിറ്റ്യൂഡിൽ നിന്ന് ടേക്ക് ഓഫ് അരുണാചൽ പ്രദേശ് പോലുള്ള ഹയർ ആറ്റിറ്റ്യൂഡ് ബേസ് ചെയ്യുന്ന ടേക്ക് ഓഫ് ചെയ്യാനുള്ള ഒരു എബിലിറ്റി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോവ് ഡീകോ സിസ്റ്റം ടോവ് ചെയ്യാനും അതുപോലെ നശിപ്പിച്ചു കളയാനുള്ളൊരു സിസ്റ്റം ഒരു ഇത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 50 വർഷത്തേക്ക് ഫ്രഞ്ച് ഇൻഡസ്ട്രിയൽ സപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ ഇതാണ് ഇന്ത്യ ആവശ്യപ്പെട്ട മോഡിഫിക്കേഷൻ. നമ്മൾ ആദ്യം തന്നെ ഒരു യൂറോ ടൈഫോൺ ഫൈറ്ററിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പം ഈ യൂറോ ടൈഫോൺ ഫൈറ്ററും ഈ റാഫേലും തമ്മിലുള്ള ഒരു ചെറിയ ജസ്റ്റ് ഒരു കമ്പാരിസൺ പറയാം. അതായത് എന്ത് പറഞ്ഞാൽ ഈ റാഫേലിനുള്ള അഡ്വാൻറ്റേജ് ആണ് പറയാൻ പോകുന്നത്. ഈ യൂറോ ടൈഫോൺ ഫൈറ്ററിനെ കനോട്ട് ലാൻഡ് ഓൺ എയർക്രാഫ്റ്റ് കാരിയർ, എയർക്രാഫ്റ്റ് കാരിയറിൽ ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ റാഫേലിനേക്കാൾ ഫാസ്റ്റാണ്, പക്ഷേ മൾട്ടി റോൾ പറ്റുന്നില്ല. റാഫേൽ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഓംനി റോൾ. അതുപോലെ എന്ന് പറഞ്ഞാൽ നോട്ട് കോമ്പാറ്റ് പ്രൂവൺ. കോമ്പാറ്റ് പ്രൂവൺ അല്ല ഈ യൂറോ ഫൈറ്റർ ടൈഫോൺ. സോ ടോട്ടലി റാഫേൽ ഒരു ഓംനി റോൾ എയർക്രാഫ്റ്റ് ഫൈറ്റർ ആണ്. സോ അത് തന്നെയാണ് റാഫേലിനെ ദ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത് തന്നെ. ഇപ്പോൾ ഇത്ര സ്പെക്കുള്ള ഒരു സാധനമാണ് ഇന്ത്യക്ക് കിട്ടുന്നത്. നമുക്കറിയാം ഒരു വിമാനത്തിന് $67 million ആണ് ഇന്ത്യ കൊടുത്തേക്കുന്നത്. അങ്ങനെ ടോട്ടലി 36 വിമാനമാണ് നമുക്ക് കിട്ടേണ്ടത് റാഫേലിൻ്റെ കിട്ടേണ്ടത്. റാഫേൽ അതുപോലെ 3 variants ഉള്ളത്. റാഫേൽ സി, റാഫേൽ ബി ആൻഡ് റാഫേൽ എം. റാഫേൽ സി എന്ന് പറഞ്ഞാൽ സിംഗിൾ സീറ്റഡ് ലാൻഡ് ബേസ്ഡാണ്. അതുപോലെ റാഫേൽ ബി എന്ന് പറഞ്ഞാൽ ഡബിൾ സീറ്റഡ് ലാൻഡ് ബേസ്ഡാണ്. അപ്പോൾ റാഫേൽ എം എന്ന് പറഞ്ഞാൽ സിംഗിൾ സീറ്റഡ് കാരിയർ ബേസ്ഡാണ്. അപ്പോൾ ഇത് ഇങ്ങനെ 3 variants നമുക്ക് റാഫേൽ കിട്ടുന്നത്. ഇപ്പോൾ ടോട്ടലി നമ്മുടെ ഇന്ത്യ 36 28 സിംഗിൾ സീറ്റഡും 8 ഡബിൾ സീറ്റഡുമാണ് നമുക്ക് എന്താ പറഞ്ഞാൽ നമ്മൾ ഒരു ഫ്രഞ്ചിനോട് ഓർഡർ ചെയ്തിരിക്കുന്നത്. റാഫേൽ ഇസ് ഷുവർലി എ ഗെയിം ചേഞ്ചർ എന്ന് തന്നെ നമുക്ക് ഉറപ്പായിട്ടും പറയേണ്ടിയിരിക്കും.